So hereafter don't unmute until I tell. ഞാൻ പറയുന്നത് വരെ ആരും അൺമ്യൂട്ട് ചെയ്യാൻ പാടില്ല, കാരണം നമുക്ക് പല സൗണ്ടുകൾ വരുന്നുണ്ട്. ഓക്കെ, നൗ ലിസൺ, ഇഫ് യു കാൻ്റ് ഹിയർ ഓർ സംതിങ് ലൈക്ക് ദാറ്റ് വേ, ഇഫ് യു ഹാവ് എനി നെറ്റ് പ്രോബ്ലം, പ്ലീസ് ജസ്റ്റ് റേസ് ദ ഹാൻഡ്, ദാറ്റ്സ് ഓൾ. ഐ വിൽ ടെൽ യു ടു അൺമ്യൂട്ട് ദെൻ. ഫാത്തിമ, വേർ ഈസ് ഫാത്തിമ? ഫാത്തിമ പ്ലീസ് മ്യൂട്ട് യുവർ സെൽഫ്, സൗണ്ട് ഈസ് കമ്മിങ്. ഓക്കെ ഓക്കെ okay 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 okay, so we will start now class, continue, we'll continue. Okay, so in the last class what did we learn? Do you remember what we learned? Nammal enda padichanu vallu orkunnunda arengilum? Where is Rilu Abida? Rilu, please on your video, I want to see you. Asya Safa, do you remember what you learned in the last class? Asya is not even just not, she has not yet opened the test book. And show me your hand please, Asya, please show me your hand. Something was going on there, I saw something you were tying or something you were doing on the hand. Endarunu kaiyal endo kettugiyo endu cheyondirikkunnu kandayirunnallo. Okay, okay, you didn't even open. Okay, wait Edwin. Okay Asya, do you remember what we learned in the last class? Please unmute and say, then only I can hear. Otherwise Edwin will answer. If you don't answer, he will answer. Okay. Lesson 3. Lesson 3 il endha padiche nu para? Orkundilla Edwin, please unmute and please tell us. Edwin. Windows Vista, Mac, Mac OS, Windows XP, Linux. അതെല്ലാം കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടുള്ളതാണ്. എഡ്വിനെ പ്ലീസ് അൺമ്യൂട്ട് ആൻഡ് ടെൽ. ടീച്ചർ, ഞാൻ അത് ചോദിക്കാനല്ല. പിന്നെന്താ? ഈ നോട്ട്സ് ഒന്ന് ടീച്ചറിന്റെ പേഴ്സണൽ നമ്പറിൽ അയക്കോ? എന്റെ മോനെ, എന്റെ ഫോണിൽ നിന്ന് അതെല്ലാം പോയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നിട്ട് തരാം കേട്ടോ എന്റെ മുത്തിന്. നമ്മുടെ ക്ലാസിന്റെ ഗ്രൂപ്പില് ആദ്യമെങ്കിലും ഫോണില് നമ്മുടെ തേർഡ് സ്റ്റാൻഡേർഡിന്റെ ഗ്രൂപ്പില് നോട്ട്സുകൾ കിടപ്പുണ്ടോ? ഡിലീറ്റ് ചെയ്യാതെ ഉണ്ടോ? ബെനിറ്റയുടെ നോട്ട് കയ്യിലുണ്ടോ? ഉണ്ട് ബെനിറ്റ്. ഒന്ന് മോളെന്തിനാ ഉണ്ടോ? നമ്മുടെ ഫസ്റ്റ് ലെസന്റെ സെക്കൻഡ് ലെസന്റെ കമ്പ്യൂട്ടർ നോട്ട്സ് ഡിലീറ്റ് ചെയ്യാതെ ഉണ്ടോ? ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഗ്രൂപ്പിലേക്ക് ഒന്ന് പോസ്റ്റ് ചെയ്യുക. നമ്മുടെ തേർഡിന്റെ ഗ്രൂപ്പിൽ തന്നെ പോസ്റ്റ് ചെയ്തോ കേട്ടോ. എന്റെ ഫോണിൽ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഡൗട്ട്. ഞാൻ ഡിലീറ്റ് അത് വാട്സപ്പെല്ലാം കുറെ പോയായിരുന്നു അതുകൊണ്ട്. ഓക്കെ, ഒന്ന് മോള് ഇത് ചെയ്യണേ, ഇന്ന് നമ്മുടെ തേർഡിന്റെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. ഓക്കെ എഡ്വിനെ, ഇനി ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാമോ മോനെ? ക്ലാസ്സിൽ നോട്ട്സ് അയച്ചു തരുമ്പോൾ യു ഹാവ് ടു സ്റ്റാറിറ്റ്, സ്റ്റാർ ചെയ്തിടുക. അപ്പം ബാക്കിയുള്ളത് ഡിലീറ്റ് ആയെങ്കിലും നോട്ട്സുകൾ, ടീച്ചേഴ്സ് അയച്ചു തരുന്ന നോട്ട്സുകൾ ഗ്രൂപ്പിൽ ഉണ്ടാവും. ഒരു തവണ മോനെ എഴുതിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നെക്സ്റ്റ് ഡേയിൽ എഴുതാൻ പറ്റും. ഓക്കെ ഓക്കെ. Anything else? Any other thing you want to say? No. If you are okay, mute yourself, all of you. Okay, mute. Everyone mute. Okay. Naja, Fatima, mute. Okay, mute. Benita, mute. Sound is coming. Okay, so in the last class, we were studying about the desktop. Some common operating system we have learned. Windows Vista, Mac OS, Windows XP, Linux and all. We were studying about the desktop last day. I shared the screen and showed you when we switch on that the switch on a com. Oh, endu vai kunjengal ingane kla. Okay, so when we switch on the computer, we can see the screen. That screen is known as a desktop, and the screen is on. We can see many small things there. What we call for that icons, isn't it? So we in the last class I shared the screen and showed the icons and all. And there are so many icons on the computer. On the Naja, Fatima. Okay. മോളെ ഒന്ന് സൗണ്ട് കൂടെ മ്യൂട്ട് ചെയ്ത് വെക്കണേ.
On the desktop, you can see small pictures. These are called icons. Each icon represents a program or file. When you double click on an icon, a file or program opens. See, അന്ന് ഞാൻ കാണിച്ചതാണ് ഐക്കോൺ എന്താണ്. നിങ്ങൾ നമ്മുടെ ഡെസ്ക്ടോപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം അതിൽ കുറെ സ്മോൾ സ്മോൾ പിക്ചേഴ്സ്. So when we double click on that, click എങ്ങനെ double click അടിക്കുന്നത്? With mouse. എങ്ങനെ കൈ കൊണ്ട് അടിക്കുകയല്ല ചെയ്യുന്നത്, വിത്ത് മൗസ് വി വിൽ ക്ലിക്ക് ദയർ, ഡബിൾ ക്ലിക്ക്. ഓക്കെ, ആ മൗസ് കൊണ്ട് ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഏതെങ്കിലും ഒരു പിക്ചറിൽ ക്ലിക്ക് ചെയ്ത് അതായത് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് ഓപ്പൺ ആകും. അപ്പോൾ ഓപ്പൺ ആകുമ്പോൾ ഇവിടെ ഒന്ന് സ്ക്രീൻ ഷെയർ ചെയ്താൽ എനിക്ക് എന്നും പറ്റുന്നില്ല. ഓക്കെ, സോ വെൻ വി ഡബിൾ ക്ലിക്ക് ഇറ്റ് ഇറ്റ് വിൽ ഓപ്പൺ ആ ആ ഫയലിലുള്ള പ്രോഗ്രാംസ് എന്താണോ അതിനകത്ത് എന്താണോ ഉള്ളത് അത് ഓപ്പൺ ആയിട്ട് നമുക്കത് ടൈപ്പ് ചെയ്യാനുള്ളതാണെങ്കിൽ അത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്നതാണെങ്കിൽ അത് ഓപ്പൺ ആയിട്ട് വരും. Look for these icons on your desktop. Double click to open them. Here endokkeyanu thannirikkunna page number 22 il thannirikkunna first picture endanu ennariyamo. It's an option or a program. My computer nulla option aanu adu. So adil click cheythu kayumbole just a minute. One minute, please. Please. Can you see anything there? എന്തെങ്കിലും നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടോ? ഇല്ലേ? Yes, Rilu and all. Naja, Fatima, can you see anything on the screen? Screen il endale mole kanda? Yes, Muhammad Fawaz, can you see? Okay, see when we open this here, see idu nammal ipo idil onnu double click adikkanu vecho idil ivada kore sambhavangal kandu. Ippa njan idil double click adikkey edengil oranathil double click adichu open aayittu varum. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇവിടെ ഞാൻ കമ്പ്യൂട്ടർ എന്നുള്ള ഓപ്ഷൻ ആണ് ക്ലിക്ക് ചെയ്ത്. അപ്പൊ ഈ ഇത്രയും സംഭവങ്ങളൊന്നും ഇനി ആ കമ്പ്യൂട്ടർ എന്നുള്ള ഓപ്ഷനിൽ ഇവിടെ വേറെ കുറേ സംഭവങ്ങൾ കിടപ്പുണ്ട്. ഇഫ് ഐ വാണ്ട് ടു സീ അഗൈൻ ഡൗൺ ദർ ആർ അഗൈൻ, ഇനിയും കുറേ സംഭവങ്ങളുണ്ട്. ഇതിൽ ഏതിലെങ്കിലും നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്താൽ അത് ഓപ്പൺ ആകും. ഫോർ എക്സാമ്പിൾ ഐ വിൽ ഡെസ്ക്ടോപ്പ്, ഡെസ്ക്ടോപ്പ് എന്നതിൽ ഡബിൾ ക്ലിക്ക് അടിച്ചു. ആ ഡെസ്ക്ടോപ്പിൽ എന്തെല്ലാം ഉണ്ടോ അതിവിടെ ഓപ്പൺ ആയി. Can you see anything on this screen? Toshin Bakers, what do you see this? Yes. Toshin, what is this? Flowers. Flowers, okay. So, nammal endu cheyanam? എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഡബിൾ ക്ലിക്ക് ആയിരിക്കണം ഈ ഐക്കോണിൽ. സോ ഇപ്പം നമ്മൾ ഇവിടെ ചിത്രത്തിൽ നിന്ന് മൈ കമ്പ്യൂട്ടറിലാണ് ക്ലിക്ക് ചെയ്തത്. ഇനി മൈ ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് അതിനകത്ത്. ഇഫ് യു ക്ലിക്ക് ദർ മൈ ഡോക്യുമെന്റ്സ്, യു ക്യാൻ സേവ് ദ ഡോക്യുമെന്റ്സ് പിക്ചേഴ്സ് ആൻഡ് മ്യൂസിക്സ് ഇൻ ദിസ് ഫോൾഡർ. ഈ ഫോൾഡറിൽ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും മൈ ഡോക്യുമെന്റ്സിൽ. ഇനി റീസൈക്കിൾ ബിൻ. ഈ റീസൈക്കിൾ ബിൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാവോ? വേസ്റ്റ് കൊണ്ടിരുന്ന സാധനം. ബിൻ മീൻസ് വാട്ട്? ബിൻ ഡസ്റ്റ് ബിൻ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. വാട്ട് ഇസ് ഡസ്റ്റ് ബിൻ? വേർ വി പുട്ട് ദ ഡസ്റ്റ്, വേസ്റ്റ്. റീസൈക്കിൾ ബിൻ മീൻസ് വാട്ട് ഇറ്റ് വിൽ ബി? ഹൂ നോസ് വാട്ട് ഇസ് ദാറ്റ്? വാട്ട് ഇറ്റ് മീൻസ്? നോബഡി നോസ്. അറിയില്ല ആർക്കെ, ആർക്കും അറിയില്ല. റീസൈക്കിൾ ബിൻ മീൻസ് കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടാകുമോ? നോ. പിന്നെന്താ ഇങ്ങനെ റീസൈക്കിൾ ബിൻ എന്ന് പറയുന്നത്? ആ വെരി ഗുഡ്. ഹൂ സെഡ് ഇറ്റ്? ഹൂ സെഡ് ദ ആൻസർ? ആ ആസിയ സഫ, വെരി ഗുഡ്. ഓക്കെ മുഹമ്മദ് ഷാൻ, ഐ സോ, ഐ സോ വാട്ട് യു ആർ ഡൂയിങ് ദേർ. ഓക്കെ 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 മുഹമ്മദ് സഫ, സോറി ആസിയ സഫ, വെരി ഗുഡ്. ഡസ്റ്റ്, ഇവിടുത്തെ ഡസ്റ്റ്ബിൻ ആണ് കമ്പ്യൂട്ടറിലെ ഡസ്റ്റ്ബിൻ ആണ് റീസൈക്കിൾ ബിൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാല് ഇഫ് വി ഡിലീറ്റ് എനി ഐറ്റംസ് ഫ്രം ദ കമ്പ്യൂട്ടർ ഡയറക്ട്ലി ഇറ്റ് വിൽ ഗോ ഇൻ ടു ദ റീസൈക്കിൾ ബിൻ. റീസൈക്കിൾ ബിന്നിലേക്ക് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന സംഭവങ്ങളെല്ലാം പോകുന്നത്.
നമ്മളൊരു വീഡിയോ എടുത്തു, അതിനുശേഷം അത് നമ്മൾ ഡിലീറ്റ് ചെയ്തു. ഇറ്റ് വിൽ ഗോ ടു ദ റീസൈക്കിൾ ബിൻ ഇഫ് യു ഹാവ് ടൈപ്ഡ് എനിത്തിങ് ആൻഡ് ആഫ്റ്റർ ദാറ്റ് വി ഡിലീറ്റഡ് ഇറ്റ് ഇറ്റ് വിൽ ഗോ ടു ദ റീസൈക്കിൾ ബിൻ. റീസൈക്കിൾ ബിന്നിലേക്ക് ഇതെല്ലാം പോകും. ആൻഡ് ആഫ്റ്റർ വൺസ് ഇഫ് യു വാണ്ട് ടു ടേക്ക് ഇറ്റ് ബാക്ക്, ഇഫ് യു വാണ്ട് ടു ഗെറ്റ് ഇറ്റ് ബാക്ക്, വിൽ ഗോ ടു റീസൈക്കിൾ ബിൻ ആൻഡ് ഫ്രം ദർ വി ക്യാൻ ടേക്ക് ഇറ്റ് ഗെറ്റ് ഇറ്റ്. നമ്മൾ ഡിലീറ്റ് ചെയ്ത സംഭവങ്ങളും റീസൈക്കിൾ ബിന്നിൽ ഉണ്ടാകും, അവിടെ നിന്ന് നമുക്ക് വീണ്ടും എടുക്കാൻ പറ്റും എപ്പോഴെല്ലാം ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും. ഓക്കെ, സോ ഇറ്റ് ഈസ് ദ കമ്പ്യൂട്ടേഴ്സ് ഡസ്റ്റ്ബിൻ, ഓൾ ദ ഫയൽസ് ദാറ്റ് യു ഡിലീറ്റ് ആർ സെൻഡ് ടു ഹിയർ. ഡിലീറ്റ് ചെയ്യുന്ന സകലതും ഈ റീസൈക്കിൾ ബിന്നിൽ, ഈ റീസൈക്കിൾ ബിന്നിൽ ഉണ്ടാകും. നമ്മൾ തിണ്ണയൊക്കെ അടിച്ചു, വീടൊക്കെ അടിച്ചു വൃത്തിയാക്കി കഴിഞ്ഞാൽ ആ വേസ്റ്റ് എല്ലാം കൊണ്ട് എവിടെ എവിടെ ഡസ്റ്റ്ബിന്നിൽ, ആ ഡസ്റ്റ്ബിന്നിൽ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് അത് വേണമെങ്കിൽ നമുക്ക് അതിനകത്ത് നിന്ന് പോയി എടുക്കാൻ പറ്റും അല്ലേ. ഓക്കെ, you can open any program or file on the desktop by single clicking on the icon and then pressing the enter key. Okay. Just selecting the deselecting an icon, selecting and deselecting. So nammala parnju double click adikkanu ornu le mole. Naja Fatima, Naja mole, please listen here, don't look at back. Back il endu sambhavichalum mole adu nokkanda, kunningal avade kalichotta, kunni ingotte nokkiyam di ṭo, mole angotte back ilekku nokkanda. Adu pole Muhammad Favas monum class sradhikane. Okay. To select an icon, place the mouse pointer on any icon. നിങ്ങളെ ഞാൻ കാണിച്ചായിരുന്നു അല്ലേ ഷെയർ സ്ക്രീനിൽ. വൺസ് അഗൈൻ യു സീ, ഇവിടെ നിങ്ങൾ കാണുന്നുണ്ട് എന്റെ മൗസിന്റെ മൗസ് പോയിന്റർ. Can you see the mouse pointer here on the screen? ലുക്ക് അറ്റ് ദ സ്ക്രീൻ, സ്ക്രീനിൽ നോക്കുക, എന്നിട്ട് കാണുന്നുണ്ടോ നോക്കുക. ഇതുകൊണ്ടോ ഞാൻ ഇങ്ങനെ മൗസ് നീക്കുന്ന അനുസരിച്ച് പോയിന്റർ ഈസ് മൂവിങ്. സന, കാൻ യു സീ സന? യെസ്. ഓക്കെ, ഇഫ് ഐ വാണ്ട് ടു ഓപ്പൺ എനിത്തിങ് വാട്ട് ഐ വിൽ ഡു, ഐ വിൽ ഗോ. ഇഫ് സപ്പോസ് ഐ വാണ്ട് ടു ഓപ്പൺ ദാറ്റ് ഫ്ലവർ, ആ ഫ്ലവറാണ് എനിക്ക് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചോളുക. ഞാൻ ആ ഫ്ലവറിന്റെ അടുത്ത് പോകുക. ഇറ്റ് ലുക്സ് വെരി ബ്യൂട്ടിഫുൾ. സോ I will go there, then I will go there. If njan avade poi kaiyini irumba endu cheyunu, onnu click cheyunu, appo adu selected aayi. Njan avadnu if njan oru thavana click cheyidam adu selected aayi, adu avade blue color il undu. If I go here or somewhere undengilum idu ivide selected aayittu irikkana. Ini adu open aganengil endu cheyanam, double click cheyanam. Okay, so place the mouse pointer on any icon, click the left mouse ബട്ടൺ വൺസ്, ഒറ്റ തവണ ഇതിൽ ഒറ്റ തവണ ക്ലിക്ക് ചെയ്താൽ സെലക്ടഡ് ആയി. ദെൻ ടു ഡിസ്ലൈക്ക്, ഇപ്പൊ നമ്മൾ ഇത് സെലക്ട് ചെയ്തു, ഇനി ഡിസ്സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ജസ്റ്റ് കം ഔട്ട്, അതിൽ നിന്ന് പുറത്ത് വന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അത് പോയി. സ്ക്രീനിൽ നോക്കണേ, കാണാത്തവര് ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയിരുന്നാൽ മനസ്സിലാവില്ല. സ്ക്രീനിൽ നോക്കുക. സപ്പോസ് ഇഫ് ഐ വാണ്ട് ടു ഓപ്പൺ ദിസ് ഫസ്റ്റ് ഫയല്, ജസ്റ്റ് ഗോ ദർ, ക്ലിക്ക് വൺസ്, ഒറ്റ തവണ ക്ലിക്ക് ചെയ്യുക. ഇറ്റ് ഈസ് സെലക്ടഡ്, സെലക്ട് ആയി. യു ക്യാൻ സീ ദിസ് ബ്ലൂ കളർ, ക്യാൻ യു സീ ദാറ്റ് ബ്ലൂ കളർ? യെസ്. ഇഫ് യു വാണ്ട് ടു ഡിസ്സെലക്ട് ഇറ്റ്, ജസ്റ്റ് കം ഔട്ട് ആൻഡ് ക്ലിക്ക് ദർ, അതിൽ നിന്ന് പുറത്ത് വന്നിട്ടൊന്ന് വേറെ എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, ഡിസ്സെലക്ടഡ് ആയി. സോ ടു സെലക്ട്, ഗോ ദർ ആൻഡ് ക്ലിക്ക് ദർ വൺസ്, ഇറ്റ് ഈസ് സെലക്ടഡ്. ഇഫ് യു ഡോണ്ട് വാണ്ട് ടു സെലക്ട് ഇറ്റ് ഓർ ഡിസ്സെലക്ട് ഇറ്റ്, ജസ്റ്റ് കം ഔട്ട് എനി വേർ ആൻഡ് ക്ലിക്ക് ഇറ്റ്. പുറത്ത് വന്നിട്ട് എവിടെ വേണമെങ്കിലും ഇതിനുള്ളിൽ, അതിന്റെ ഉള്ളിൽ നിന്നും പുറത്ത് വന്നിട്ട് എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ആൻഡ് ഓപ്പൺ ദിസ് സെലക്ട് വൺസ്. ഇനി നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാനാണെങ്കിൽ വി ഹാവ് ടു ഡബിൾ ക്ലിക്ക് ഇറ്റ്. സോ ദ കളർ ഓഫ് ദ ഐക്കോൺ വിൽ ചേഞ്ച് ഇൻ ടു ബ്ലൂ. ദിസ് മീൻസ് ദ ഐക്കോൺ ഈസ് സെലക്ടഡ്. ആൻഡ് ടു ഡിസെലക്ട് ആൻ ഐക്കോൺ, മൂവ് ദ മൗസ് പോയിന്റർ അവേ ഫ്രം ദ സെലക്ടഡ് ഐക്കോൺ, ക്ലിക്ക് ദ ലെഫ്റ്റ് മൗസ് ബട്ടൺ അഗെയിൻ ആൻഡ് ദ കളർ ഓഫ് ദ ഐക്കോൺ വിൽ ചേഞ്ച് ഇൻ ടു ഇറ്റ്സ് ഒറിജിനൽ കളർ. സോ ഇനി ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡബിൾ ക്ലിക്ക് ചെയ്യാൻ ചെയ്യുന്നത്. ഡബിൾ ക്ലിക്ക് ആക്കുമ്പോൾ ഇത് ഓപ്പൺ ആയി. സോ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? വി ഹാവ് ടു ഗോ ആൻഡ് ക്ലിക്ക് വൺസ് ദ
ദ ലെഫ്റ്റ് മൗസ്. ഒരു തവണ നമ്മുടെ മൗസിന്റെ ലെഫ്റ്റ് മൗസ് ക്ലിക്ക് ചെയ്യുക, അതിന്റെ കളർ ബ്ലൂ ആകും. ഇനി അത് ഡിസെലക്ട് ചെയ്യാനാണെങ്കിൽ ജസ്റ്റ് കം ഔട്ട് ആൻഡ് ജസ്റ്റ് ക്ലിക്ക് വൺസ്, ഒരു തവണ കൂടെ ക്ലിക്ക് ചെയ്താൽ മതി. ടു ഓപ്പൺ വി ഹാവ് ടു ഡബിൾ ക്ലിക്ക് ഇറ്റ്. ടു ഓപ്പൺ വി ഹാവ് ടു ഡബിൾ ക്ലിക്ക്. ഓക്കെ, ദിസ് മച്ച് ഡിഡ് യു അണ്ടർസ്റ്റാൻഡ്? നജ എവിടെയാണ് എന്റെ മുത്തം നോക്കിയിരിക്കുന്നത്? സ്ക്രീനിൽ നോക്കാൻ പറഞ്ഞിട്ട് അതെ മോൾക്ക് വല്ലതും മനസ്സിലായായിരുന്നോ ടീച്ചർ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിച്ചത്? എന്തുവാ, ഒന്ന് അൺമ്യൂട്ട് ചെയ്യാമോ മോളെ? ഇനി ഒന്ന് പറഞ്ഞ മോളെ എങ്ങനെ സെലക്ട് ചെയ്യുന്നെന്നും ഡിസെലക്ട് ചെയ്യുന്നെന്നും. അപ്പൊ ടീച്ചർ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിച്ചതെന്നല്ലേ മുത്തെ? ആ കുഞ്ഞുമക്കളെ ഒന്ന് മാറ്റി നിർത്താവോ അവിടുന്ന്? ശബ്ദം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മോൾക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? നജമോളൊന്ന് പറഞ്ഞ മുത്തേ, ഇപ്പൊ ടീച്ചർ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിച്ചാണല്ലോ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്, ഐക്കോൺസ് സെലക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ഡിസെലക്ട് ചെയ്യുന്നത്. മോള് പറഞ്ഞേ, how to select an icon and how to deselect an icon. kunni evada poi naje evada poi okay okay mole mole kekunnunda mutte naja can you hear yes. yes how to select an icon and how to deselect an icon ക്ലാസ് വൈകിയായതുകൊണ്ടല്ലേ മോള് ക്ലാസ്സിൽ ഉണ്ടായിരുന്നല്ലോ, പിന്നെന്താ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്? ആ കുഞ്ഞുമക്കൾ അവിടെ കളിച്ചോണ്ടിരിക്കുന്നത് നോക്കിയിരിക്കുവായിരുന്നു അല്ലേ. ഓക്കെ മോളെന്ന മ്യൂട്ട് ചെയ്ത് വെച്ചോ. ഹു വിൽ ടെൽ ഹൗ ടു സെലക്ട് ആൻഡ് ഹൗ ടു ഡിസെലക്ട്? പ്ലീസ് റൈസ് ദ ഹാൻഡ്. ഓക്കെ ബെനീറ്റ ഈസ് റെഡി, പ്ലീസ് അൺമ്യൂട്ട് ബെനീറ്റ ആൻഡ് പ്ലീസ് ടെൽ മീ. And Naja, please listen. Ippo sradhicho, Benita is answering. Okay? Parnya mutte. Adu aakanangi double click. Open aakanangi double click cheyanam. Okay. Naja mole, kelkam. Not only Naja, others all have to listen. I will ask now. Njan ippo chodikkum. Ellavaru uttaram parayane. Open aakanangi double click. Adinu exit aavanangi single click and select cheyan endiyanam double click. No adil poi first nammal click cheyda selected aayi, adil ninnu porathu vannu kaniye nammal click cheyal deselect aayi. Once again I will share the screen. Oru thavana kooda kaanichirum. Ippo melottu nokki thaalottu nokki irikkunna ella makkalum nokkikko. ചോദ്യം ചോദിക്കും, അറിയത്തില്ലെങ്കിൽ 50 തവണ വീതം ഇമ്പോസിഷൻ എഴുതിക്കും കേട്ടാ. ഓക്കെ മുഹമ്മദ് ഷാൻ ആൻഡ് ഓൾ ലിസൺ. ഇനി ആശ സഫ, ഇവിടെ ആരൊക്കെ ഞാൻ നോക്കട്ടെ, ആരൊക്കെ മേലോട്ട് നോക്കിയിരിക്കുന്നുണ്ട്? മുഹമ്മദ് ഫേവേഴ്സ്, ലുക്ക് അറ്റ് ദ സ്ക്രീൻ. Can everybody see the screen? If I want to open this computer shortcut, ഓക്കെ ഞാൻ ഇവിടെ വന്ന് മൗസും കൊണ്ട് ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഈ മൗസിന്റെ ലെഫ്റ്റ് മൗസ് കൊണ്ട് ഐ ഹാവ് ടു ക്ലിക്ക് വൺസ് വൺ ടൈം വിത്ത് ലെഫ്റ്റ് മൗസ്. മൗസിന്റെ രണ്ട് ഭാഗങ്ങളിലുണ്ട്, നടുക്കത്തെയുണ്ട്. നമ്മൾ ലെഫ്റ്റ് ഭാഗത്തിൽ ഒറ്റ ക്ലിക്ക്, സിംഗിൾ ക്ലിക്ക് ക്ലിക്ക് ചെയ്തു. ഇറ്റ് ഈസ് നൗ സീ ഇറ്റ്സ് കളർ ഹാസ് ബീൻ ടേൺഡ് ഇൻ ടു ബ്ലൂ. ഫ്ലവേഴ്സ്, ആർ യു സീയിങ് ദീസ്? ആർ യു സീയിങ് ഫ്ലവേഴ്സ്? ഓക്കെ See, its color is changed. It has become blue color. Ini open cheyanengil double click, adu open aayi. Okay, idana njan select cheyatha sadhanam adu double click cheyidappo open aayi ningal ippol kandathu. Ini adu deselect cheyan. Deselect means selection, ippa selected aanu. Selected allathe aakanengil porathu vannu onnu click cheyidan mathram madi. Okay, see this flower inde picture aanu njan ningale kaaniche. First ivide vannittu njan left mouse kondu once I clicked, it is selected, it has become blue in color. If I want to deselect it, just come out evidengil porthottu vannittu onnu click cheyal aa blue color poi. Ini if I want to open this, double click it.
ഇത്രയാണ് ചേട്ടൻ, ഇത്ര ഇതാണ് ഇത്ര സമയം ഞാൻ പറഞ്ഞു തന്നോണ്ടിരുന്ന കാര്യങ്ങള്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ വേറെ എക്സ്ക്യൂസ് ഒന്നും പറയില്ല, ഞാൻ ഇമ്പോസിഷൻ എഴുതിക്കും. ആൻഡ് നൗ ജൂലിയറ്റ് ജോസ്, പ്ലീസ് ജൂലിയറ്റ് പ്ലീസ് അൺമ്യൂട്ട് യുവർ സെൽഫ്. കൻ യു ടെൽ ഹൗ ടു സെലക്ട് ആൻ ഐക്കോൺ? ടു ക്ലിക്ക്. ടു സെലക്ട് വൺ ക്ലിക്ക്. ഓക്കെ. ടു എക്സിറ്റ്, അതായത് പുറത്തു വരാൻ വേണ്ടിയിട്ട്, അതിൽ നിന്നും പുറത്തു വരാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? വേറെ സ്ഥലത്ത് പോയിട്ട് ക്ലിക്ക് ചെയ്യുക. ഓക്കെ. ടു ഓപ്പൺ ദ ഫയൽ ഐക്കോൺ ഓർ ഫയൽ, വാട്ട് യു ഹാവ് ടു ഡു? അത് രണ്ട് ക്ലിക്ക് ചെയ്യണം, ഡബിൾ ക്ലിക്ക്. ഓക്കെ, വെരി ഗുഡ്. എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, അടുത്ത ക്ലാസ്സിൽ ചോദിക്കുമ്പോൾ അറിയത്തില്ലെങ്കിൽ ഹൗ മെനി ടൈംസ് ഐ മേക്ക് ടു റൈറ്റ്. എത്രയായി ഇപ്പം? 50 ടൈംസ് ഐ മേക്ക് ടു റൈറ്റ്. ഓക്കെ. നെക്സ്റ്റ് അറേഞ്ചിങ് ഐക്കോൺസ്. യു ക്യാൻ അറേഞ്ച് ഐക്കോൺസ് ഓൺ ദി ഡെസ്ക്ടോപ്പ് ബൈ നെയിം, സൈസ്, ടൈപ്പ് ഓർ ഡേറ്റ്. നമ്മളിപ്പോ ഒരു ഡെസ്ക്ടോപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡെസ്ക്ടോപ്പിലുള്ള ഐക്കോൺസ് എന്താണെന്ന് എങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? എല്ലാത്തിനും പേര് കാണും, എന്താണ് എന്തെങ്കിലും അതിനതിന് പേര് കാണും. ഓക്കെ. അപ്പോൾ ആ പേര് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ഫയലിൽ ആ ഐക്കോണിൽ എന്താണോ ഉള്ളതെന്ന് അറിയുന്നത്, വി ക്യാൻ അണ്ടർസ്റ്റാൻഡ് ഇറ്റ്, വി ക്യാൻ ഐഡന്റിഫൈ ദാറ്റ് ബൈ നെയിം ആൻഡ് ഇറ്റ് സൈസ്, ടൈപ്പ് ഓർ ഡേറ്റ്. ഇഫ് യു വാണ്ട് ടു വാണ്ട് ദ ഐക്കോൺസ് ടു ബി ഓട്ടോമാറ്റിക്കലി അറേഞ്ച്ഡ്, ഫോളോ ദി സ്റ്റെപ്സ്. റൈറ്റ് ക്ലിക്ക് ഓൺ ദി ഡെസ്ക്ടോപ്പ്, എ മെനു അപ്പിയേഴ്സ് ആസ് ഷോൺ ഇൻ ഫിഗർ 3-7. എനിക്കിപ്പോൾ ആ ഡെസ്ക്ടോപ്പ് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല ഇതിനകത്ത്, അത് നേരത്തെ ഒന്ന് ചെയ്തെടുത്ത് വെക്കണ്ടായിരുന്നു, പക്ഷെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ടെക്സ്റ്റ് ബുക്കിൽ നോക്കുക, ഇപ്പൊ ഇവിടെ ഒരു ഐക്കോൺ ഇവിടെ കാണുന്നുണ്ട്. റൈറ്റ് ക്ലിക്ക് ഓൺ ദി ഡെസ്ക്ടോപ്പ്, അതായത് നമ്മുടെ മൗസ്. ഓൾ ഓഫ് യു ലുക്ക് ഹിയർ, ദിസ് ഈസ് മൗസ്, ഇസ്ന്റ് ഇറ്റ്? സം ഓഫ് യു ആർ ഹാവിംഗ് കമ്പ്യൂട്ടർ അറ്റ് ഹോം ആൻഡ് ടോഷൻ ടൈറ്റിസ് ഈസ് ഷോയിങ് ഹിസ് മൗസ് ആൻഡ് ദിസ് ഈസ് മൗസ്. ഇൻ ദിസ് മൗസ്, okay, here I think you can see two parts. This is left and this is right. This is left mouse and this is a right mouse. And here in the middle there is a thing to scroll it. Adhaayathu ingane scroll cheyan vendittu urutti urutti thaayottu daakkan vendi nammada kai kondu namukku ingane aakkan pattum scroll cheyan vendi. Okay, idu urulunnundu wheel poleyana. Okay, this is a left and this is a right. Then ക്ലിക്ക് ഓൺ ദിസ്. നമ്മൾ ഡെസ്ക്ടോപ്പ് എടുത്ത് ഓപ്പൺ ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യണം? റൈറ്റ് ഇതിൽ, അതായത് ഇതിൽ നമ്മൾ ഡബിൾ ക്ലിക്ക് അടിക്കുക. റൈറ്റ് ക്ലിക്ക് ഓൺ ദി ഡെസ്ക്ടോപ്പ്, എ മെനു അപ്പിയേഴ്സ് ആസ് ഷോൺ ഇൻ ഫിഗർ 3-7. ഇതിനകത്ത് ഇതുപോലെ ഒരെണ്ണം കാണും, റിഫ്രഷ്, അറേഞ്ച് ഐക്കോൺസ് ബൈ, റിഫ്രഷ്, പേസ്റ്റ്, അൺഡു ഡിലീറ്റ്, മീഡിയ കൺട്രോൾ പാനൽ, അബോ ഡ്രൈവ്, ന്യൂ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞു. മുഹമ്മദ് ഷാൻ, വേർ ഇസ് യുവർ ടെക്സ്റ്റ് ബുക്ക്? പ്ലീസ് ജസ്റ്റ് ടേക്ക് യുവർ ടെക്സ്റ്റ് ബുക്ക് ആൻഡ് ഷോ മീ. മോന്റെ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് എടുത്ത് കാണിച്ചേ. ഓക്കെ, ടെക്സ്റ്റ് ബുക്ക് ഏത് സൈഡിലുള്ള മോൻ എങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്? അങ്ങോട്ട് തിരിഞ്ഞിരുന്ന ടെക്സ്റ്റ് ബുക്കിലുള്ള ചിത്രത്തിലുള്ള നീ കാണുമോ മുത്തേ? ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയിരിക്കും മുത്തേ. ഓക്കെ, സോ ആ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിക്കേ. നമ്മൾ പറഞ്ഞ മൗസിന്റെ ഇതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഡെസ്ക്ടോപ്പിൽ ഇതുപോലെ ഒരു സംഭവം കാണും. ആ ടെക്സ്റ്റ് ബുക്ക് നോക്കിക്കേ, പേജ് നമ്പർ 23 ലാസ്റ്റ് പിക്ചർ, ലാസ്റ്റിൽ തന്നിരിക്കുന്നതിൽ ഫസ്റ്റ് പിക്ചർ, ദാറ്റ് ഈസ് ദിസ് വൺ. ഈ പിക്ചർ നോക്കുക, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നോക്കുക. ഐ കാൻ ഷെയർ ദ സ്ക്രീൻ, ഇപ്പൊ സ്ക്രീൻ ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ റൈറ്റ് ക്ലിക്ക് അടിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും അതിനകത്ത്, അറേഞ്ച് ഐക്കോൺസ് ബൈ ഫസ്റ്റ് വൺ. അതിൽ അറേഞ്ച് ഐക്കോൺസ് ബൈ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്, അവിടെയാണ് മൗസിന്റെ പോയിന്റർ കാണിക്കുന്നത് അല്ലേ. ഓക്കെ, നെക്സ്റ്റ് റിഫ്രഷ്, പേസ്റ്റ്, അങ്ങനെ കുറെ സംഭവങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ, റൈറ്റ് ക്ലിക്ക് ഓൺ ദി ഡെസ്ക്ടോപ്പ്, എ മെനു അപ്പിയേഴ്സ് ആസ് ഷോൺ ഇൻ ഫിഗർ 3-7. ക്ലിക്ക് ഓൺ ദി അറേഞ്ച് ഐക്കോൺസ് ബൈ ഓപ്ഷൻ, അറ്റം മുകളിലുള്ള അത് ആ അവിടെ തന്നിരിക്കുന്ന അറേഞ്ച് ഐക്കോൺസ് ബൈ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആൻഡ് ഫ്രം ദ സബ് മെനു ടു അറേഞ്ച് ദ ഐക്കോൺസ് ഓട്ടോമാറ്റിക്കലി, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു ഓപ്ഷനും കൂടെ വരും, അറേഞ്ച് ദ ഐക്കോൺസ് ഓട്ടോമാറ്റിക്കലി എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പം നിങ്ങൾ ഇപ്പോഴത്തെ ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, അറേഞ്ച് ഐക്കോൺസ് ഫസ്റ്റ്, അതിലെ നെയിം, സൈസ്, ടൈപ്പ്, മോഡിഫൈഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻസ് വരുന്നു. ഓട്ടോ അറേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ട്. അലൈൻ ഗ്രിഡ്, അലൈൻ ടു ഗ്രിഡ്, ഷോ ഡെസ്ക്ടോപ്പ് ഐക്കോൺസ്, ലോക്ക് വെബ് ഐറ്റംസ് ഓൺ ഡെസ്ക്ടോപ്പ്, റൺ ഡെസ്ക്ടോപ്പ്, ക്ലീൻ അപ്പ് വിസാർഡ്. ദീസ് ആർ ദ ഓപ്ഷൻസ് ഗിവൺ ദേർ. അതില് ഓട്ടോ അറേഞ്ച് ബ്ലൂ കളർ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ബ്ലൂ കളർ ആകുന്നുണ്ട് അല്ലേ. ഇവിടെ ബ്ലൂ കളർ ആകുന്നുണ്ടോ? ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ വന്ന ഓപ്ഷനിൽ ഇവിടെ ബ്ലൂ കളറായി. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ നോക്കിക്കോ, അത് ടീച്ചർ ഇവിടെ സ്ക്രീനിൽ കാണിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അതിൽ ഓട്ടോ അറേഞ്ച്, ഓട്ടോമാറ്റിക്കലി അറേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഹേമന്ത് വാണ്ട്സ് ടു അറേഞ്ച് ദ ഐക്കോൺസ് ഓൺ ഹിസ് കമ്പ്യൂട്ടർ ഡെസ്ക്ടോപ്പ് ബൈ നെയിം, വിച്ച് സ്റ്റെപ്സ് ഷുഡ് ഹി ഫോളോ? ഫസ്റ്റ് ഹി ഹാസ് ടു റൈറ്റ് ക്ലിക്ക് ഓൺ ദി ഡെസ്ക്ടോപ്പ് ആൻഡ് ദെൻ എ മെനു അപ്പിയേഴ്സ് ആൻഡ് ഫ്രം ദർ ക്ലിക്ക് ഓൺ അറേഞ്ച് ഐക്കോൺസ് ബൈ ഓപ്ഷൻസ് ആൻഡ് ഫ്രം ദ സബ് മെനു ക്ലിക്ക് ഓൺ ദി ഓട്ടോ അറേഞ്ച്മെന്റ്. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി ഓട്ടോ അറേഞ്ച്മെന്റ്സ് എന്നുള്ളതിൽ. ഓക്കെ, സോ ഇവിടെ സ്റ്റെപ്പുകൾ തന്നിട്ടുണ്ട്. റൈറ്റ് ക്ലിക്ക് ഓൺ ദി ഡെസ്ക്ടോപ്പ് ആൻഡ് എ മെനു അപ്പിയേഴ്സ്, ക്ലിക്ക് ഓൺ ദി അറേഞ്ച് ഐക്കോൺസ് ബൈ ഓപ്ഷൻസ്, എ സബ് മെനു അപ്പിയേഴ്സ്, ക്ലിക്ക് ഓൺ ദി നെയിം ഓപ്ഷൻ, ഫ്രം ദ സബ് മെനു ടു അറേഞ്ച് ദി ഐക്കോൺസ് ബൈ നെയിം. ആസിയ സഫായി സിംഗിങ് വെരി നൈസ്ലി. ആസിയ, മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ആരും കേൾക്കൂലല്ലോ അല്ലേ, പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന മുത്തേ. ഞാൻ എല്ലാം കാണുന്നുണ്ടേ. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒച്ചത്തിലൊന്ന് പാടി കേൾപ്പിക്കണം കേട്ടോ. ക്ലാസ് കഴിയുമ്പം നല്ല പാട്ടാ, കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടായിരുന്നു. എനിവേ, സൺഡേ വാസ് യുവർ ബർത്ത് ഡേ തിങ്ക്? ഓൺ സൺഡേനോ? സൺഡേ അല്ലായിരുന്നു നമ്മൾ ബർത്ത്ഡേ? ഓക്കെ, ബിലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേ. താങ്ക് യു. ഓക്കെ, ഹിയർ ഹൈഡിങ് ഐക്കോൺസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇനി വരുന്നു. എങ്ങനെയാണ് ഐക്കോൺസ് നമ്മൾ സ്ക്രീൻ ഡെസ്ക്ടോപ്പിൽ നിന്ന് മാറ്റി വെക്കുന്നത്? ഞാൻ അടുത്ത ദിവസം ഇത് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കാണിക്കാം. ഓക്കെ, ടു ഹൈഡ് ദ ഐക്കോൺസ് ഓൺ ദി ഡെസ്ക്ടോപ്പ് ഫോളോ ദി സ്റ്റെപ്സ്. നമ്മൾ ഇപ്പോൾ ആദ്യം എടുത്ത അതേ സ്റ്റെപ്പ് തന്നെ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഈ സ്ക്രീനിൽ വന്നിരിക്കുന്ന പേജ് നമ്പർ 24 സ്ക്രീനിൽ വന്നിരിക്കുന്ന ഐക്കോൺസിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. ടോഷിനെ അല്ല, സോറി, മുഹമ്മദ് ഷാന്, ഇറ്റ് ഇസ് നോട്ട് ദ ടൈം ടു ഡു ദ എക്സസൈസ്. റൈറ്റ് ക്ലിക്ക് ഓൺ ദി ഡെസ്ക്ടോപ്പ്, എ മെനു അപ്പിയേഴ്സ് ആസ് ഷോൺ ഇൻ ഫിഗർ 3.8. അതായത് ഇവിടെ തന്നിരിക്കുന്ന ചിത്രം നിങ്ങൾക്ക് അറേഞ്ച് ഐക്കോൺസ് ബൈ ഓപ്ഷൻ, സബ് മെനു അപ്പിയേഴ്സ് ആസ് ഷോൺ, ക്ലിക്ക് ഓൺ ദി ഷോ ഡെസ്ക്ടോപ്പ് ഐക്കോൺസ് ഓപ്ഷൻസ്. ഇപ്പൊ നമ്മൾ ഓട്ടോ അറേഞ്ചിന്റെ താഴെ മൂന്നാമത് വന്ന് ഷോ ഡെസ്ക്ടോപ്പ് ഐക്കോൺസ് എന്ന് പറഞ്ഞുണ്ട്. പേജ് നമ്പർ 24 പിക്ചർ, അതായത് ഇത് എടുക്ക, ഷോ ഡെസ്ക്ടോപ്പ് ഐക്കോൺസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ദെൻ ആഫ്റ്റർ സം ടൈം ഓൾ ഐക്കോൺസ് വിൽ ഡിസപ്പിയർ ഫ്രം ദ ഡെസ്ക്ടോപ്പ്. ഇഫ് യു ക്ലിക്ക് ദെയർ ആഫ്റ്റർ എ ഫ്യൂ മിനിറ്റ്സ് ഫ്യൂ സെക്കൻഡ്സ് ഓൾ ദ ഐക്കോൺസ് ഫ്രം ദ ഡെസ്ക്ടോപ്പ് വിൽ ബി ഡിസപ്പിയേർഡ്. എല്ലാം സ്ക്രീനിൽ നിന്ന് ഡിസപ്പിയർ ആകും. എന്താ സഫ സഫായിട്ട് നോക്ക. സഫ ഇന്ന് ഇതിന്റെ യൂട്യൂബ് ക്ലാസ് ഒന്ന് കാണണം കേട്ടോ. അപ്പൊ സഫയുടെ ആക്ഷൻസ് എല്ലാം അതിനകത്ത് കാണാം കേട്ടോ മോളെ. നിങ്ങൾ ഓരോരുത്തരും ഇന്ന് ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം നിങ്ങൾക്കിത് യൂട്യൂബിലേക്ക് ഇട്ട് തരും. യൂട്യൂബിൽ ഇട്ട് തന്നു കഴിയുമ്പോൾ നിങ്ങൾ ഇത് നിങ്ങളുടെ ആക്ഷൻസ് എല്ലാം ഒന്ന് നോക്കുക. ഓരോ ക്ലാസ്സിലും നിങ്ങൾ ചെയ്യുന്നത് എന്താണ്, ഇവിടെ ഇരുന്ന് കാണുന്നത് എല്ലാം ഇവിടെ സ്ക്രീനിൽ മിസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ യൂട്യൂബ് ക്ലാസ് കാണുന്ന എല്ലാവരും കാണും എന്തെല്ലാം ആക്ഷൻസ് ആണ് കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ. ഓക്കെ, ഹൈഡിങ് ഓൾ ഐക്കോൺസ് ഓൺ ദ ഡെസ്ക്ടോപ്പ് ഡസ് നോട്ട് മീൻ ദാറ്റ് ദേ ആർ ഡിലീറ്റഡ്. യു ക്യാൻ ബ്രിങ് ദം ബാക്ക് ഓൺ ദ ഡെസ്ക്ടോപ്പ് ബൈ ക്ലിക്കിംഗ് ഓൺ ഷോ ഡെസ്ക്ടോപ്പ് ഐക്കോൺ ഓപ്ഷൻസ് അഗെയിൻ. അപ്പം നമ്മളിവിടെ ഹൈഡ് ചെയ്താൽ അതിന്റെ അർത്ഥം നമ്മുടെ സ്ക്രീനിൽ നിന്ന് ഇതിൽ നിന്ന് കമ്പ്യൂട്ടറിൽ നിന്ന് പോകുന്നു എന്നല്ല, അത് ജസ്റ്റ് ഹൈഡ് ചെയ്യുന്നു എന്ന് മാത്രം. വാട്ട് ഇസ് ദ മീനിങ് ഓഫ് ഹൈഡിങ്? ഹൈഡിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒളിപ്പിച്ചു വെക്കുക. അത് ജസ്റ്റ് ഒളിപ്പിച്ചു വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഷോ ഡെസ്ക്ടോപ്പ് ഐക്കോൺസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും അതിൽ ക്ലിക്ക് ചെയ്താൽ വീണ്ടും അത് തിരിച്ച് ഡെസ്ക്ടോപ്പിൽ കാണാൻ പറ്റും.
ഓക്കെ, ഇനി നമുക്ക് ഫ്യൂ 3 more minutes ലെഫ്റ്റ്. നമ്മൾ അടുത്ത ടാസ്ക് ബാർ നമ്മളിപ്പോ പഠിക്കുന്നില്ല, അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. ഓക്കെ ഓക്കെ, ബൈ ദെൻ. ആ ബെനീറ്റ, വാട്ട് യു വാണ്ട് ടു സേ? ബെനീറ്റ, വൈ ഡിഡ് യു റേസ് ദ ഹാൻഡ്? എന്താമത്തെ പറഞ്ഞോ? വൈകുന്നേരം യൂട്യൂബ് ക്ലാസ് കാട്ടും കേട്ടോ, ക്ലാസ്സിൽ അന്നേരം ക്ലിയർ ആയിട്ട് കിട്ടുവേ. ഓക്കെ ബൈ.